നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എന്താ സുസ്മിത ഇവിടെ? ശ്യാമെ അഡ്മിറ്റ് ചെയ്തിരിക്കാന്നൊരു വിവരം കിട്ടി, അതുകൊണ്ട് വന്നതാ. അതിന് പത്രം ഇറങ്ങാൻ സമയം ആയില്ലല്ലോ സുസ്മിത. അതോ നീ ഫ്ലാഷ് ന്യൂസിൽ ഉണ്ടായിരുന്നോ ശ്യാമെ അഡ്മിറ്റ് ചെയ്തെന്ന്? കണ്ടോ ആന്റി ഈ രോഹിത്തിന്റെ കാര്യം. ദയയും കരുണയും സഹാനുഭൂതിയൊന്നും ഇല്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാണോ? അതൊക്കെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഹൃദയം വേണം. ഒരർത്ഥത്തിൽ എനിക്ക് പറക്കേണ്ട കുഞ്ഞാ ശ്യാമയുടെ വയറ്റിലുള്ളത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനതിന്റെ മുഖം കണ്ടിട്ടേ പോവും. രോഹിത്തെ, ഡിവോഴ്സ് കഴിഞ്ഞതോടെ നമുക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചെന്ന് എന്റെ വിശ്വാസം. ഒന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ. ഈശ്വര, ശ്യാമയ്ക്കും കുഞ്ഞിനും ആപത്തൊന്നും വരുത്തരുതേ. സുസ്മിത, കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി. ഇപ്പൊ കൂടെ നാവെടുത്ത് ഈശ്വരനെ വിളിച്ച ഞാൻ എന്ത് കുഴപ്പമുണ്ടാക്കാനാ ആന്റി? സകല സമയവും ഈശ്വര വിചാരം മാത്രമുള്ള എനിക്കിപ്പോ. അവളുടെ ഈശ്വര വിചാരം. വിഷ്ണു, അങ്ങനെ പറയരുത്. മനുഷ്യന് മാറാനധികം സമയമൊന്നും വേണ്ട. എല്ലാവർക്കും ഈശ്വര വിശ്വാസം വേണ്ട ഒരു സമയം ഇത്. ആന്റി ഇപ്പോഴും പൊട്ടി തന്നെ. ശ്യാമയ്ക്ക് പെയിൻ തുടങ്ങി ആന്റി? ഇല്ല, ചിലപ്പോ ഇന്ന് തന്നെ ഉണ്ടായേക്കുന്ന പ്രതീക്ഷ. നന്നായി. പെയിൻ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാം ആദ്യം മുതലേ കാണാമല്ലോ. എന്തെങ്കിലും കള്ളക്കളി നടക്കുന്നുണ്ടെങ്കിൽ അപ്പോഴേ പിടിക്കാം. അല്ല, ശാലിനി വന്നില്ലേ ശാരദാമേ? ഇല്ല, കൊണ്ടുവരണ്ടെന്ന് ഞാനാ പറഞ്ഞത്. അതും നന്നായി. ശാലിനി അണിയറയിലില്ലെങ്കിൽ ശാരദാമയ്ക്കോ ശ്യാമയ്ക്കോ കള്ളൊന്നും കാണിക്കാൻ പറ്റില്ല. ചെറുവിരൽ അനക്കിയ പിടിക്കാൻ ഈ സുസ്മിത എവിടെയുണ്ട്? ഇനി ശ്യാമ കുഞ്ഞിനെ പ്രസവിക്കുന്നത് എനിക്കൊന്ന് കാണണം ശാരദാമേ. നിങ്ങളുടെയും മകളുടെയും പൂച്ചു പുറത്താകാൻ പോവാ. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5 കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. കണ്ടോടാ അവള് തനിച്ചു വരുന്നത്. ഇവിടെയൊക്കെ മനസ്സിലാക്കാനേ ഇനി എന്താ വേണ്ടേ? സാറേ, അന്ത പൊണ്ണ് ഉണ്ടരുത്. എല്ലാം ഞാൻ ഈ നിമിഷം അവസാനിപ്പിക്കാൻ പോവാ. എന്താ എന്തിനാ തിരക്ക് പിടിക്കുന്നത്? ഇവിടെ നല്ല രസമല്ലേ? ശരവണനെ പറഞ്ഞുവിടാം.
എന്നിട്ട് നമുക്ക് കുറച്ചു നേരം. അയ്യോ അത് പറ്റില്ല, എനിക്ക് പോണം. എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാ? പറയാനോ? പറയാൻ ഒരുപാടുണ്ട്. ഇത്ര ആളുകൾക്കിടയിൽ നിന്നും ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് വിളിച്ച നല്ലൊരു പെൺകുട്ടി വരും. ചടങ്ങിന് പ്രാധാന്യമില്ല, ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്കും പ്രാധാന്യമില്ല, അവസരത്തിന് പ്രാധാന്യം. അവസരത്തിന് ഒന്നും പറയണ്ട. അതെന്താടാ വിളിച്ചു വരുത്തിയിട്ട് ഒന്നും പറയണ്ടെന്ന് മോളോട് പറയുന്നത്? ഇതെന്താ ഇവിടെ? നീ എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ മോള് വല്ലാതെ പേടിച്ചു, അതാ ഞങ്ങളെ വിളിച്ചോണ്ട് പോകുന്നത്. എന്താ പറഞ്ഞ കാര്യം? എന്തെങ്കിലും പ്രധാനപ്പെട്ട വിഷയമുണ്ടോ? എന്തായാലും ഈ നേരത്തെ മോളെ ഇങ്ങോട്ട് വിളിച്ചത് തീരെ ശരിയായില്ല ജീവ. അമ്മേ, ഇതിനൊക്കെ കാരണം ദൈവം ഒറ്റ ഒരുത്തനാ. ഞാൻ നിത്യയുടെ സ്വഭാവത്തെ കുറിച്ചും നിത്യയെക്കുറിച്ചും പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞേ? നാട്ടുമ്പുറത്ത് നന്മയൊന്നും നോക്കണ്ട, അവസരം കിട്ടിയ ഇത്തരക്കാര് തനി സ്വഭാവം കാണിക്കുന്നു. നീ അങ്ങനെ പറഞ്ഞോ ശരവണ? അല്ല മാഡം, എന്തമാതിരി പറഞ്ഞു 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 എന്ന് മാത്രമല്ല തർക്കിക്കുകയും ചെയ്തു. അത് ഇവനൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാ നിത്യ ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്. ഞാൻ എന്താ നിന്നോട് പറഞ്ഞു? എന്നാ? നിത്യ നല്ലവളാണ്, തനിച്ച് വരില്ല, വരുമ്പോ അച്ഛനും അമ്മയെ കൂടെ ഉണ്ടാവുന്നല്ലേ. ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ സംഭവിച്ചേ? മാഡം മാഡം അപ്പടിയല്ലേ നാ വന്ന അമ്മ. മിണ്ടിപ്പോരുത്, നിനക്ക് സംശയിക്കാനും പരീക്ഷണം നടത്താനും ഉള്ളതാണോ പെൺകുട്ടികള്? അത് ഞാൻ കിട്ടേ അല്ല ചൊല്ല വേണ്ടത്. സോറി അങ്കിളെ, ഇവൻ ഈ നാട്ടുപുറത്തിന്റെ നന്മ എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, പറഞ്ഞ കാര്യമില്ല. എല്ലാവരും സംശയത്തോടെ നോക്കിയ ശീലം. നിത്യ, ഐ എം സോറി, ഐ എം റിയലി സോറി. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ഇനി ഞാൻ നീ മാത്രമേ കഴിക്കാനുള്ളൂ. എന്നാ ചേച്ചി പോയി കഴിക്കാം, ഞാൻ പിന്നീട് എന്തെങ്കിലും കഴിച്ചോളാം. എന്നാ ഞാൻ നിനക്കൊരു ജ്യൂസ് കൊണ്ടുവരാം. ജ്യൂസ് ഇവിടെ ഉണ്ട് ചേച്ചി. ജ്യൂസോ? കുറച്ചു മുൻപ് അനക്ക് ഇവിടെ വന്നിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ പറഞ്ഞു തീർത്തിട്ടാ ഇവിടെ നിന്ന് പോയത്. പിണക്കം പറഞ്ഞു തീർത്തണോ? അതെ, സന്ദീപിനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ അവക്ക് എന്നോട് ദേഷ്യം ഉണ്ടായിരുന്നെന്ന്. അങ്ങനെ അവൾ എനിക്കൊരു ജ്യൂസും കൊണ്ട് തന്ന് നടന്നതിനൊക്കെ ക്ഷമയും പറഞ്ഞു. ഇതായിരിക്കുന്ന ജ്യൂസ്. ചേച്ചി, അവൾ വലിയ കാര്യത്തിൽ കൊണ്ടുവന്നല്ലേന്ന് കരുതി ഞാൻ വേണ്ടാന്നൊന്നും പറഞ്ഞില്ല. ഇനി ഞാനായിട്ട് പിണങ്ങിയിരിക്കുമല്ലേന്ന് അവക്ക് തോന്നണ്ടല്ലോ. എന്താ അബദ്ധം മോളെ നീ കാണിച്ചേ? എന്നോട് പറഞ്ഞതല്ലേ അവധി എടുത്തിയോ എനിക്ക് സംസാരിക്കാൻ വന്നാ നീ ഒഴിഞ്ഞു മാറണോന്ന്. പിന്നെ എന്തിനാ അവള് കൊണ്ടുവന്ന ഈ ജ്യൂസ് നീ വാങ്ങിക്കാൻ പോയെ? അതിന് ഞാനത് കുടിച്ചില്ലല്ലോ ചേച്ചി. എന്തിനാ ചേച്ചി ഇത് കളഞ്ഞത്? അത് നീ കുടിക്കണ്ട. ചേച്ചിക്ക് എന്താ എല്ലാത്തിനും ഇത്ര പേടി? പേടിക്കണം, അങ്ങനെ പേടിക്കേണ്ട ആളുകളുടെ ഇടയിലാ നമ്മൾ ജീവിക്കുന്നത്. എന്ത് ക്രൂരതയും ചെയ്യാൻ മടിക്കാത്ത ആളുകളാ ചുറ്റും. അതൊക്കെ ശരി, ചേച്ചി എന്തിനാ ഈ ജ്യൂസ് എടുത്തോണ്ട് കളഞ്ഞത്? ആ ജ്യൂസ് നീ കുടിച്ചിരുന്നെങ്കിൽ ഇതിനോടകം നിന്റെ ആഘോഷം നടന്നേനെ.
അതെ മോളെ, ചേച്ചി വെറുതെ പറഞ്ഞതല്ല. എത്ര പിണക്കമുള്ളവരായാലും നമുക്ക് ദേഷ്യമുള്ളവരായാലും നമ്മുടെ മുന്നിൽ വന്ന് ഒന്ന് ഏറ്റു പറഞ്ഞ അല്ലെങ്കിൽ ഒന്ന് ക്ഷമ പറഞ്ഞ നമ്മളെല്ലാം അത് മറക്കും. നിനക്ക് മാത്രമല്ല ഈ സ്വഭാവം ഉള്ളത്, എനിക്കും ഉണ്ടായിരുന്നു മുമ്പ്. പക്ഷേ ചിലരൊന്നും ഒരിക്കലും നന്നാവില്ലെന്ന് പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷം ചേച്ചി സ്വഭാവം മാറ്റിയത്. അതുകൊണ്ടാ ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കരുതെന്ന് ഞാൻ ഇടയ്ക്കിടെ നിന്നെ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നമ്മളോടുള്ള അതേ ദേഷ്യം തന്നെയാ അവർക്ക് നിന്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിനോടും. നിന്റെ ഒരു ചെറിയ അശ്രദ്ധക്കുറവ് മതി നിന്റെയും സന്ദീപിന്റെയും മുഴുവൻ സ്വപ്നങ്ങളും തകർന്നു വീഴാൻ. നമ്മൾ കരയുന്നത് കാണുന്നതാ അവർക്ക് സന്തോഷം. അതുകൊണ്ട് നമുക്ക് കരയാനും അവർക്ക് സന്തോഷിക്കാനുമുള്ളത് നമ്മളായി തന്നെ ഉണ്ടാക്കരുത് മോളെ. ഞാൻ പറഞ്ഞു വന്നത് മനസ്സിലായോ നിനക്ക്? ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എന്റെ മോളെ, അമ്മ ഇതെങ്ങനെ സഹിക്കും? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്ത നിനക്ക് ദൈവം ഇങ്ങനെ ഒരു വിധി തന്നല്ലോ മോളെ. അമ്മേ, നീ എന്തിനാണ് ഇപ്പൊ കാണാൻ വന്നത്? ഞാൻ ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയാനാണോ? എനിക്ക് ആരെയും കാണണ്ട, എന്റെ മോളെ കാണാതെ എനിക്ക് ആരെയും കാണണ്ട. അമ്മേ, കരഞ്ഞ അസുഖം വരുത്തി വെക്കരുത്. നിനക്ക് നിന്റെ അമ്മയുടെ അസുഖമാണല്ലേ വലുത്. അവരെ പോലെ കുറ്റാരോപിച്ച് ഈ വീട്ടിൽ നിന്ന് പോലീസ് കൊണ്ടുപോയതെന്ന് നിനക്കറിയോ? നീ താലി കെട്ടിയ പെണ്ണിനെ, മംഗള ശരീരെ, മരുമകളെ പോലീസ് കൊണ്ടുപോയിരിക്കുന്നത് എനിക്കിപ്പ അറിയണം. അമ്മുവാണ് അത് ചെയ്തെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? പറയണം. അമ്മുവിനെ അറിയാം ഈ വീട്ടിലുള്ളവരൊക്കെ ആരാണ് അവൾക്ക്. നിന്റെ മുത്തശ്ശി അവളുടെ മുത്തശ്ശിയായിരുന്നു. അവളെങ്ങനെയാ അമ്മയെ പരിചരിച്ചെന്നുള്ള കാര്യമൊക്കെ എല്ലാവരും മറന്നു. പക്ഷെ എനിക്കത് മറക്കാനാവില്ല. ഈ കുടുംബത്തിന്റെ സർവനാശം കാണാൻ കൊതിക്കുന്ന രക്ഷയുടെ അമ്മയെ കണ്ടിട്ട് കൈവിട്ട് കളയാൻ അവൾക്ക് മനസ്സ് വന്നില്ല. സ്വന്തം മുത്തശ്ശിയെ പോലെ അവൾ ആ സ്ത്രീയെ സ്നേഹിച്ചു പരിചരിച്ചു. ആ പെൺകുട്ടിയാണത്രേ അമ്മയെ ടെറസിൽ നിന്ന് തള്ളിയിട്ട് കൊന്നത്. അമ്മുവിനെ ഞാൻ കൈവിട്ടെന്നാണ് അമ്മ കരുതുന്ന. വേണ്ടതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടമ്മേ. ഇതിന്റെ പിന്നിലെ ഒരു അപകടം കൂടി നീ മനസ്സിലാക്കണം. അമ്മു ആരെന്നുള്ള ചോദ്യത്തിന് ഉത്തരം തേടി പോലീസ് പോവും. പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. അതിനു മുൻപ് അമ്മുനെ നീ പുറത്തിറക്കാൻ നോക്ക്.
സഞ്ജു ഇവിടെ വന്നിരിക്കുവായിരുന്നു. നമുക്ക് ഇറങ്ങാം സഞ്ജു, എത്രയും വേഗം ഒരു അഡ്വക്കേറ്റ് പോയി പോലീസ് സ്റ്റേഷനിൽ എത്തണം. ചെല്ലണ വേഗം, അവള് പറഞ്ഞു കേട്ടില്ലേ, പോ. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എനിക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ എന്റെ അമ്മയെ രക്ഷിച്ച് എന്റെ കൈകളിൽ ഏൽപ്പിച്ചത് ലെച്ചുവ, അത് ഞാൻ മറന്നിട്ടില്ല, ഒരിക്കലും മറക്കുകയില്ല. അപകടത്തിലേക്ക് പോകാൻ ഇറങ്ങിയ എന്റെ ഏട്ടനെ കവിതയിൽ നിന്നും കൃത്യസമയത്ത് രക്ഷിച്ചതും ലെച്ചുവല്ലേ. ഇത്രയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത ലെച്ചുവിനെ ഞാൻ ഇങ്ങനെയെങ്കിലും സഹായിക്കണ്ടേ? എന്തായാലും ഇങ്ങനെയെല്ലാം സംഭവിച്ചു. ലെച്ചുവിനെ ഇപ്പോ അവർ കൊലപാതകയും ആക്കി. ആ കുടുംബത്തിലേക്ക് ലെച്ചു ഇനി പോണ്ട. ലെച്ചു എന്നോടൊപ്പം വാ, വീട്ടിൽ അമ്മയും ഉണ്ടല്ലോ. അമ്മയ്ക്കും ലെച്ചു ഒരു കൂട്ടാവും, അതാ നല്ലത്. ആലോചിക്കാനൊന്നുമില്ല, സ്വന്തം മോളായിട്ട് തന്നെയാ ഞാൻ ലെച്ചുവിനെ വിളിക്കുന്നത്. ഇപ്പൊ തന്നെ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇനി സംശയിച്ചു നിന്നാ പറ്റില്ല കേട്ടോ. ലെച്ചുവാ. സ്റ്റേഷനിൽ നടക്കാൻ ഞാൻ അഡ്വക്കേറ്റിനെ കൂട്ടി വന്നതാ. ഇനി അതിന്റെ ആവശ്യമില്ല, എസ് പിയെ ഞാൻ വിളിച്ചിരുന്നു. ലെച്ചു ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. അതെന്തായാലും നന്നായി. താങ്ക് യു സാർ. അപ്പോ നമ്മളിനി സി ഐ കാണേണ്ട ആവശ്യമുണ്ടോ? വേണ്ട. ലെച്ചു, അമ്മ അവിടെ നിന്നെയും കാത്തിരിക്ക. നിന്നെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കിക്കൊണ്ട് ചെന്നില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന അമ്മ എന്നോട് പറഞ്ഞ. എനിക്ക് ഭാര്യ കാണണ്ട, എന്റെ മോളെ കാണാതെ എനിക്ക് ഭാര്യ കാണണ്ട. അമ്മു, അമ്മു വാ, നമുക്ക് പോവാം. ആ, ഇവള് എന്റെ കൂടെയാ വരുന്നത്. അമ്മു അങ്ങനെ പറഞ്ഞോ? ഇവളെ കുറ്റവാളിയാക്കി ആ വീട്ടിലേക്ക് ലെച്ചു എന്തിനാ ഇനി വരുന്നേ? ലെച്ചു വാ, നമുക്ക് പോവാം. ഞാൻ അങ്ങോട്ട് വരാം, ഇപ്പോഴല്ല, പിന്നൊരു ദിവസം മുത്തശ്ശിയെ കാണാൻ. ക്ഷമ എന്നോട് ക്ഷമിക്കണം. അമ്മയുടെ എന്നെയും കാത്തിരിക്കാം, ഞാൻ ചെന്നേ പറ്റൂ. വാ നമുക്ക് പോവാം. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ഒഴിഞ്ഞുപോയത്.
കൃത്യസമയത്ത് നീ എത്തിയില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? ആ നേരത്ത് നിന്നെ ഇവിടെ എത്തിച്ചത് ദൈവമാണ്. ആ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നാലും ഈ അപകടം എങ്ങനെ സംഭവിച്ചു? അച്ഛാ, ഇത് അപകടമൊന്നുമല്ല. പിന്നെ? ഇത് ആസൂത്രിതമായ കൊലപാതക ശ്രമമായിരുന്നു. അതിൽ നിന്ന് ഞാൻ പാർവതിയെ രക്ഷിച്ചത്. കൊലപാതക ശ്രമം? അതെ, അതിനാണ് സാധ്യത. അതെങ്ങനെ പറയാനാവും? ഇവിടെ ആരാ പാർവതിയെ കൊല്ലാനും മാത്രം ശത്രുക്കളായിട്ടുള്ളത്? ലക്ഷണം കണ്ടിട്ട് പുറത്തുനിന്ന് ആരും ഇങ്ങോട്ട് വന്നതായിട്ടും കാണുന്നില്ല. അല്ല, ഇത് വളരെ പഴയ വീടല്ലേ? ചിലപ്പോ ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി തീ പടർന്നായിരിക്കും. ഏയ്, നോ നോ നോ, ഇതേ മർഡർ അറ്റംപ്റ്റ് തന്നെയാ. അതെനിക്ക് ഉറപ്പാ. അതെന്തിനു ചെയ്തു എന്നും ആരാ ചെയ്തതെന്നും എനിക്ക് നന്നായി അറിയാം. അതെന്താ നിനക്ക് ഇത്ര ഉറപ്പ്? അത് ഞാൻ പറയാം. ഞാൻ വന്ന് കാണുമ്പോ പാർവതി ഉണ്ടായിരുന്ന മുറി പുറത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പാർവതിയെ അകത്താക്കി മുറി പുറത്തുനിന്ന് പൂട്ടണമെങ്കിൽ അതൊരു കൃത്യം പ്ലാൻ അല്ലേ? പാർവതി അകത്താക്കി പൂട്ടിയിട്ട് പുറത്തുനിന്നും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി അവളെ കൊല്ലാൻ ശ്രമിച്ചു. അതാ ആ സിറ്റുവേഷനിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അമ്മയെ കൊന്നത് ആരാണോ അവർ തന്നെയായിരിക്കും പാർവതിയെ കൊല്ലാൻ ശ്രമിച്ചത്. ഏതായാലും അവർ ഞങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്. അവരെ കണ്ടെത്താനുള്ള ഞങ്ങളുടെ ശ്രമം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അമ്മയുടെ വിരലടയാളം കിട്ടിയാൽ ആ മെമ്മറി കാർഡിനുള്ളിലെ രഹസ്യം നമ്മൾ അറിയുമെന്ന് അവർക്ക് വ്യക്തമായി. അതുകൊണ്ട് അവർ പാർവതിയെ കൊല്ലാൻ ശ്രമിച്ചത്. ആരായാലും ശരി, അവരെ ഞാൻ വെറുതെ വിടില്ല. എവിടെ മറഞ്ഞിരുന്നാലും അവരെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5 കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. അവളുടെ അന്ത്യം കുറിക്കുന്ന ഒരു ദിവസം ഉടനെ വരും മോളെ. പക്ഷേ അതുവരേക്കും നീയും വിശാലും വളരെയേറെ ശ്രദ്ധിക്കണം. എന്നെ കൊലപ്പെടുത്തിയതുപോലെ അവള് നിങ്ങളെയും കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അനുഭവം നീ ഇപ്പൊ അറിഞ്ഞതല്ലേ, അതുകൊണ്ട് കരുതിയിരിക്കണം. വിശാല് ഇതൊന്നും അറിയാത്ത സ്ഥിതിക്ക് പ്രഭാവതിയെ അവൻ സ്വന്തം അമ്മയായി വിശ്വസിക്കുന്നത് കൊണ്ട് മോളെ നീ വേണം അവന്റെ രക്ഷ ഏറ്റെടുക്കേണ്ടത്. എന്ത് തന്നെ ആയാലും അവനെ നീ രക്ഷിക്കുമെന്ന് ഒരു വാക്ക് നീ എനിക്ക് തരണം. അമ്മ, അമ്മ ഇതെന്നോട് പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ വിശാൽ സാറിന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴാൻ ഞാൻ സമ്മതിക്കില്ല. സാറിനെ ഞാൻ എന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ രക്ഷിക്കും. ഇത് പാർവതിയുടെ വാക്കാണ്, ഇതിന് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവില്ല. എനിക്കറിയാം, ജീവൻ പോയാലും നീ അവനെ ആ ദുഷ്ടർക്ക് വിട്ടുകൊടുക്കില്ലെന്ന്. എന്റെയും എന്റെ ഒരു ശാന്തതയ്ക്കും വേണ്ടി വീണ്ടും ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ മോളെ. നീ ഉപാസിക്കുന്ന ഉദയന്നൂരമ്മ നിന്നെ അനുഗ്രഹിക്കട്ടെ.
ഇതെവിടെ പോകുന്നു? അച്ഛാ, എനിക്ക് വിശാൽ സാറിനെ കാണണം. എന്താ മോളെ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? എന്തെങ്കിലും പ്രയാസം തോന്നുന്നുണ്ടോ? അതൊന്നുമല്ല. പിന്നെ മോളെ, നിനക്ക് എന്താ വേണ്ടത്? എനിക്ക് സാറിനെ ഒന്ന് കാണണം. സാറിനോട് എനിക്ക് ഒരു സത്യം പറയാനുണ്ട്. സത്യമോ? എന്ത് സത്യം? അച്ഛാ, ആ സത്യം അച്ഛനും അറിയേണ്ടത് തന്നെയാ. നീ കാര്യം എന്താ വെച്ചാ പറയും മോളെ. അച്ഛാ, ദേവമ്മയെ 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 കൊന്നത് ആരാണെന്ന് എനിക്കറിയാം. അത് മറ്റാരും അല്ല, പ്രഭാവതി. അച്ഛനിത് നേരത്തെ അറിയാമായിരുന്നോ? ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5 കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. അപ്പൊ അരുടെ മുമ്പില് ഏട്ട ഇനിയും വിഡിയായിരുന്നു. സാരമില്ല, എന്നാലും ആദ്യമായിട്ടാണ്. ഒരെന്നാലും പണ്ടൊക്കെ പറയാറില്ലേ, തെളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കാൻ. അത്ര ആദ്യട്ടാ, ഞാൻ ചോദിക്കുന്നതിന് സത്യം മാത്രം പറയണം. എന്താ? അരുൺ ശ്രീക്കുട്ടിയായിട്ട് പോയത് ആ അശ്വതി കാണാനല്ലേ? അത് അല്ലേ? ശരിയാകുന്നല്ല, ശരിയാണ്, അതാണ് സത്യം. നിങ്ങൾ ഇവിടെ എല്ലാരും എന്നിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ ആരാ പറഞ്ഞ? അങ്ങനെ ആരും പറയണ്ട, ഞാൻ വെറും മണ്ടിയല്ല, ബുദ്ധിയും കഴിവുള്ളവളാ, എനിക്ക് മനസ്സിലാകും. അമൃതേർത്തി, ഈ നിമിഷം വരെ അമൃതേർത്തിയുടെ മുന്നിൽ വെച്ച് ഞാൻ ഈ സത്യം പറഞ്ഞിട്ടില്ല. എന്ത് സത്യം ഐശ്വര്യ? ഞാൻ ഇക്കാര്യം പലതവണ ഇൻഡയറക്റ്റ് ആയിട്ട് അമൃതേർത്തിയോട് സൂചിപ്പിച്ചതാ. അപ്പോഴൊക്കെ അമൃതേർത്തി കേൾക്കാത്ത ഭാവം നടിച്ചു. അമൃതേർത്തി ആദ്യേട്ടനും തമ്മില് ഒരു കുടുംബ പ്രശ്നം ഉണ്ടാവണ്ടെന്ന് കരുതിയ ഞാൻ ഇത്രയും നാളാ സത്യം മൂടി വെച്ചത്. ഇനി പറ്റില്ല, ഈ നിമിഷം ഞാൻ ആ ഞെട്ടിക്കുന്ന സത്യം പറയാൻ പോവാ. അമൃതേടത്തിൽ നിരന്തരം ചതിക്കപ്പെട്ടോണ്ടിരിക്കുക. കാര്യം അറിയാത്തോണ്ടാ അമൃതേടത്തി ഇങ്ങനെ നിൽക്കുന്നത്. ആ സത്യം കേട്ടാ അമൃതേടത്തി ഞെട്ടും. പിന്നെ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇത് കേട്ട് അമൃതേടത്തി കുഞ്ഞുങ്ങളെ ഓർത്ത് ആദ്യേട്ടനെ ഉപേക്ഷിക്കരുത്. ഐശ്വര്യ, നീ കാര്യം എന്താന്ന് പറയേ? ടെൻഷനായല്ലേ, എന്നാ ഞാൻ പറയാം. ആ അശ്വതി, അവള് ആദ്യേട്ടന്റെ കാമുകിയ. ശ്രീകുട്ടി ആദ്യേട്ടന്റെ മകളും. എന്താ ഞെട്ടാത്തെ? ഈ വലിയ സംഭവം കേട്ട ആ നിമിഷം അമൃതേടത്തി പൊട്ടിത്തെറിക്കുമെന്ന് ഞാൻ വിചാരിച്ചേ. എനിക്കിത് മനസ്സിലാവുന്നില്ല. അപ്പൊ തന്നെ ഞാൻ ആദ്യേട്ടനെ ഉപേക്ഷിച്ച് പോകുന്നു കരുതിയോ? അല്ല, അത് വേണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. എന്നാ ഐശ്വര്യ, എനിക്ക് എന്റെ ഭർത്താവിന് നല്ല വിശ്വാസം. എന്തൊക്കെ ആര് പറഞ്ഞാലും ശരി, അങ്ങനെ ഒരു സംശയവും ആദ്യേട്ടനെ പറ്റി എനിക്കില്ല. ഇങ്ങനെ ഓരോ സംശയം തുടങ്ങിയ
പിന്നെ കുടുംബജീവിതം ഒത്തൊരുമയോടെ മുന്നോട്ട് പോവില്ല. അമൃതയെ സമ്മതിച്ചു. ഓക്കേ അമൃത, നീ വന്നേ. ഒരു മണ്ടിയാ ഈ ആദ്യായിട്ട് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്ക. അറിവുള്ളവര് പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിലേ അനുഭവിക്കട്ടെ. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5 കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. നിനക്ക് വറ്റിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കയറി എസ്ഐയുടെ യൂണിഫോം പിടിക്കുവല്ലടാ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. കേസേ വേറെയാ. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വരട്ടെ. നിന്നെ ശരിക്ക് ഇടിച്ച് പിഴിഞ്ഞെടുക്കുന്നുണ്ട് ഞാൻ. സ്റ്റേഷനകത്ത് എന്ത് കാഴ്ചയാണ് നിക്കുക? പുറത്തിറങ്ങ്, വിളിച്ചോ എല്ലാത്തിനും വിളിച്ച് പുറത്താക്ക്. ഏയ് വേണ്ട, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ അറിയാം. ഞാൻ അച്ഛൻ വിളിക്കട്ടെ. ഞാൻ മീറ്റിംഗിലാണ്, പിന്നെ വിളിക്കാം. അച്ഛ അല്ല, ഇനിയിപ്പോ എന്താ ചെയ്യുക സാർ? ജയേഷ് പ്രതികാരം ചെയ്യ സാർ, എന്തെങ്കിലും ഉടനെ ചെയ്യണം. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നേരിട്ട് പോയി അച്ഛനെ കാണാം. അത് സാർ, അരുണേട്ട് സെല്ലിലല്ലേ സാർ ഇവിടെ നിൽക്കുക. ഞാൻ ശ്രീകുട്ടി ഏതെങ്കിലും ഓട്ടോ വിളിച്ച് ഓഫീസിലേക്ക് എത്താം. ശരിയാ, അതാ നല്ലത്. പോയിട്ട് വാ, മോള് വാ, നമുക്ക് മുത്തശ്ശനെ കാണാൻ പോ. വാ സാർ. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5 കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ഇവൻ സഞ്ചരിച്ച വഴികൾ തെറ്റായിരിക്കാം, ഒക്കെ ശരി തന്നെ. കൂട്ടത്തിലൊന്ന് വഴിതെറ്റിപ്പോയാൽ ആ വഴിതെറ്റിപ്പോയവനെ തിരഞ്ഞ് കണ്ടുപിടിക്കാനാണ് ദൈവം വരെ കൽപ്പിച്ചിരിക്കുന്നത്. നീ ഇവന്റെ ഇളയതായി ജനിച്ചവളാണ്, അത് മറക്കണ്ട. സഹോദരി,
നീ എന്നോട് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. അമ്മയെ അമ്മയെ വളരെ ദൂരെ നിന്ന് കാണാനുള്ള ഒരവകാശമെങ്കിലും നിങ്ങൾ എനിക്ക് കൽപ്പിച്ചു തരണം. സാവിത്രിയുടെ മനസ്സിലെ പേടി എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ചെമ്പകമംഗലത്തെ എന്റെ ഷെയർ. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, ചിന്തിക്കുകയില്ല. പരേതാത്മാവിന് എന്തിന് ഭൗതിക സമ്പത്ത്? ഇനി ഡ്രിപ്പ് കൊടുത്തേക്ക്. ഓക്കെ മാഡം. ഇവരുടെ ഹസ്ബൻഡ് എവിടെ? പുറത്തുണ്ട്. ശരി. എനിക്ക് സംശയമൊന്നുമില്ല. ആ കുട്ടി പ്രസവിച്ചിട്ട് എത്ര നേരമായി? ഇപ്പോ ഒരു 2 മണിക്കൂറായി കാണും. എവിടെ വെച്ചാ പ്രസവിച്ചത്? വീട്ടിൽ വെച്ചോ അതോ ഹോസ്പിറ്റലിൽ വെച്ചോ? വീട്ടിൽ വെച്ചാ. കുട്ടി എവിടെ? കുട്ടി വീട്ടിലുണ്ട്. അല്ല, നിങ്ങൾ എന്തിനാ ഈ ബാഗും തൂക്കി പിടിച്ച് നിൽക്കുന്നേ? അത് താഴെ വെച്ചൂടെ. നിങ്ങളുടെ വീട് എവിടെയാ? അത് ശംഖുമുഖത്താ. ശംഖുമുഖത്തോ? പിന്നെന്തിനാ ഇത്രയും ദൂരം ഈ ഹോസ്പിറ്റലിൽ എന്നെ തിരക്കി വന്നത്? അത് മൈതിരിയുടെ വീട് കിളിമാനൂര. ഞാൻ അവളെയും കൊണ്ട് അങ്ങോട്ട് പോകുന്ന വഴിയായിരുന്നു. ആ കുട്ടിക്ക് വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ നൽകുന്നുണ്ട്. നിങ്ങൾ പുറത്തിരിക്കുക. ശരി ഡോക്ടറെ. ഇതിലെന്തൊക്കെയോ ഒരു പൊരുത്തമില്ലായ്മ. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5 കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. ഇവിടെ വിളക്കും തീപ്പന്തം ഒന്നും വേണ്ട. സാവിത്രി അടങ്ങിയേക്ക്. ഇവിടെ അച്ഛനും അമ്മയൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? അവരുടെ മുമ്പിൽ വെച്ച് നിന്റെ ധിക്കാരമൊന്നും വേണ്ട. ഞാൻ ധിക്കാരം കാണിക്കും. തകർന്ന് നിൽക്കുന്ന നമ്മുടെ മകന്റെ കാര്യത്തില് നിങ്ങൾക്ക് ദുഃഖമൊന്നും ഇല്ലായിരിക്കും. പക്ഷേ ഞാൻ അവനെ പ്രസവിച്ച അമ്മയാ. നിന്നെ പ്രസവിച്ച അമ്മ ഇവിടെ നിൽപ്പുണ്ട്. നിന്റെ ഈ അഹങ്കാരവും പ്രവൃത്തിയും കണ്ട് ഇവൾക്ക് വേദനിക്കില്ലേ? അവൾക്ക് ഈ നാവ് കൊണ്ട് അലക്കാൻ അവസരം കൊടുത്തത് നമ്മൾ തന്നെയാ. അതവിടെ നിൽക്കട്ടെ. മോളെ നന്ദിനി, ആ വിളക്ക് കൊടുത്ത് മീനാക്ഷിയെ വലതുകാല് വെപ്പിച്ച് അകത്തേക്ക് കയറ്റെ.
ഇടതുകാലിൽ വെച്ച് അകത്തേക്ക് കയറിക്കോ. എന്റെ ഭാര്യയായിട്ടാണ് ഇവിടെ അകത്തേക്ക് കയറുന്നതെങ്കിൽ ഇവിടെ നിലവിളക്കിന്റെ പ്രകാശം വേണ്ട. ദേവതയല്ലല്ലോ ഇവള്, യക്ഷിയല്ലേ യക്ഷി. നന്ദിനി, മീനാക്ഷിയെ വിളിച്ച് അകത്തേക്ക് കയറ. അന്ന് വന്ന് ഇവനൊക്കെ പ്രായമായവരുടെ മുമ്പിൽ എന്തും കാണിക്കാവുന്നുള്ള അവസ്ഥയിലെത്തി. മീനാക്ഷിക്ക് അകത്തേക്ക് കയറാം, പക്ഷേ നീ അടിച്ച് അതിനകത്ത് കയറി പോവരുത്. മനസ്സിലായില്ല? നീ എന്റെ ചെമ്പക മകലത്തേക്ക് കയറി പോവരുതെന്ന്. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.